എല്ലാവർക്കും നമസ്കാരം. തിങ്ക് ഡിഫറെൻ്റ് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിപ്പം പരിചയപ്പെടുത്താൻ പോകുന്നത് കാണുമ്പോൾ തന്നെ അറിയാം, നമുക്ക് ബജാജ് ഡിസ്കവർ എന്ന് പറയുന്നൊരു ബൈക്കാണ്. 2006 മോഡലാണ് പുള്ളി. ഒരു 8 വർഷമായിട്ട് എന്താ പറയുക, വണ്ടി ഉപയോഗിക്കാതെ ഗോഡൗണിൽ തന്നെ ഇരിക്കുമായിരുന്നു. അപ്പോൾ അവനെ ഒന്ന് കോൾഡ് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും പ്ലഗൊക്കെ കുറച്ച് മോശമായതുകൊണ്ട് അങ്ങോട്ട് റെഡി ആയില്ല. കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ എന്താ പറയുക, പ്ലഗ് രണ്ടും ചേഞ്ച് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് കാർബറേറ്റർ കംപ്ലൈൻ്റ് ആയിരുന്നു, അത് മാറ്റി. അത് വേറൊരു കാർബറേറ്റർ നമ്മൾ കയറ്റി. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൈമിംഗ് ചെയിൻ്റെ ഒരു കുറച്ച് ഭയങ്കര അടിപ്പായിരുന്നു. ടൈമിംഗ് ചെയിൻ മാറ്റി, ഓയിൽ മാറ്റി. പിന്നെ സ്റ്റിക്കറൊക്കെ ഭയങ്കര മോശമായിരുന്നു. സ്റ്റിക്കറൊന്നും ഇല്ലായിരുന്നു എന്ന് തന്നെ പറയാം. ചേഞ്ച് ചെയ്തു. എന്താ പറയുക, നമുക്ക് അത്യാവശ്യം മൈലേജ് കിട്ടുന്നൊരു വണ്ടി. എന്താ പറയുക, കമ്പനിയിൽ ഇങ്ങനെ ഈ സാധനം ഇങ്ങനെ കുറേ ഞാൻ ജോയിൻ ചെയ്തിട്ട് ഇപ്പോൾ 1 വർഷമായി. ഈ 1 വർഷമായിട്ട് ഞാനിതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. ഇവനിങ്ങനെ ചുമ്മാ ഒരു കമ്പനിക്കകത്തൊരു മൂലയ്ക്ക് പൊടിയൊക്കെ പിടിച്ചിരിക്കുന്ന കാണാറുണ്ട്. നമുക്ക് അതിൻ്റെ അടുത്തോട്ട് കൂടുതൽ ശ്രദ്ധ കൊടുക്കാൻ പറ്റിയില്ല. പക്ഷെ ഞാനിങ്ങനെ സാറിൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും സാറിന് ഒരു ചെറിയൊരു മടുപ്പായിരുന്നു. കാരണം ഇത്രയും വർഷമായില്ലടാ, സ്റ്റാർട്ടാകുമോ, ഒത്തിരി പൈസ നമുക്ക് അതിനകത്ത് ചിലവ് വരില്ലേ എന്നൊക്കെയുള്ള ഒത്തിരി കാര്യങ്ങൾ എൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചു. പിന്നെ ഞാൻ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്നുള്ളൊരു രീതിയിൽ മച്ചാനെ ഞങ്ങൾ എന്താ പറയുക, അവനെ അവിടുന്ന് വെളിയിലോട്ട് ഇറക്കി. എന്താ പറയുക, പൊടിയെല്ലാം ഒന്ന് തട്ടിയെടുത്ത് കാർബറേറ്റർ എല്ലാം ക്ലീൻ ചെയ്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മച്ചാനെ ഒന്ന് സെറ്റാക്കി ഒന്ന് ഇറക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് പുലിക്കുട്ടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ 100cc ബൈക്കിൽ ഞാൻ ഓടിച്ച് നോക്കിയിട്ട് എന്താ പറയുക, നല്ല പെർഫോമൻസും ഉണ്ട്, പവറും ഉണ്ട്, മൈലേജും കിട്ടുന്നുണ്ട്. 100cc ആണെങ്കിലും ബജാജ് ഡിസ്കവറല്ലേ, ബജാജിൻ്റെ വണ്ടിയല്ലേ, അപ്പം പൊളിക്കും. ഇനിയിപ്പം എന്താ പറയുക, അത്യാവശ്യം യാത്രയൊക്കെ പോകാനായിട്ട് ഞങ്ങൾക്കൊരു വണ്ടിയായി. Switch it up like